എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് ഓംസ് ലോയും ജൂൾസ് ലോയും ആണ് പഠിച്ചത് അല്ലേ. അതിനകത്ത് രണ്ട് ഇക്വേഷൻസ് നമ്മൾ പഠിച്ചു. എന്തൊക്കെയാണ്? എച്ച് ഈസ് ഈക്വൽ ടു വി ഐ ടി ആൻഡ് എച്ച് ഈസ് ഈക്വൽ ടു ഐ സ്ക്വയർഡ് ആർ ടി എന്ന് പറയുന്ന രണ്ട് ഇക്വേഷൻസ് നമ്മൾ പഠിച്ചു. ഇനി മൂന്നാമതൊരു ഇക്വേഷൻ ഉണ്ട് ജൂൾസ് ലോയിൽ, അത് നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. നമ്മൾ പഠിച്ച ഇക്വേഷൻ എന്താണ്? എച്ച് ഈസ് ഈക്വൽ ടു വി ഇൻറ്റു ഐ ഇൻറ്റു ടി അല്ലേ. എച്ച് ഈസ് ഈക്വൽ ടു ഐ സ്ക്വയേർഡ് ആർ ടി എന്ന് പറയുന്ന രണ്ട് ഇക്വേഷൻസ് ആണ് നമ്മൾ പഠിച്ചത്. നമ്മൾ ഓംസ് ലോ പഠിച്ചായിരുന്നല്ലോ. ഓംസ് ലോ എന്താണ് പറയുന്നത്? വി ഈസ് ഈക്വൽ ടു ഐ ആർ എന്നല്ലേ പറയുന്നത്. ഇവിടെ ഐക്ക് നമുക്ക് ഇതിൽ നിന്നൊരു ഇക്വേഷൻ കണ്ടെത്താം. ഐ ഈസ് ഈക്വൽ ടു വി ബൈ ആർ എന്ന് കിട്ടും അല്ലേ. ഈ ഇക്വേഷൻ നമുക്ക് ഈ ഇവിടേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ എത്ര കിട്ടും? എച്ച് ഈസ് ഈക്വൽ ടു ഐക്ക് പകരം വി ബൈ ആർ കൊടുക്കുക. വി ബൈ ആർ ദ ഓൾ സ്ക്വയർ, വി ബൈ ആർ ദ ഓൾ സ്ക്വയർ ഇൻറ്റു ആർ ടി അല്ലേ, ഇൻറ്റു ആർ ഇൻറ്റു ടി. ഇതിനെ ഒന്ന് ഡെവലപ്പ് ചെയ്ത് എഴുതാം. വി സ്ക്വയർ ബൈ ആർ സ്ക്വയറിനെ ഞാൻ ആർ ഇൻറ്റു ആർ എന്ന് എഴുതുക. ആർ ഇൻറ്റു ആർ എന്ന് എഴുതി ഇൻറ്റു ആർ ഇൻറ്റു ടി. ഇവിടെ നോക്കുക, മേളിലും താഴെ ഓരോ ആറുണ്ട്. ആർ ബൈ ആർ വൺ ആണ്, അത് വെട്ടിക്കളയാം. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? എച്ച് ഈസ് ഈക്വൽ ടു വി സ്ക്വയേർഡ് ബൈ ആർ ഇൻറ്റു ടി. എച്ച് ഈസ് ഈക്വൽ ടു വി സ്ക്വയർ ടി ബൈ ആർ എന്ന് കിട്ടും. നമ്മൾ പഠിച്ച ജൂൾസ് നിയമത്തിലെ മൂന്നാമത്തെ ഇക്വേഷൻ ആണ് എന്ത്? എച്ച് ഈസ് ഈക്വൽ ടു വി സ്ക്വയർ ഇൻറ്റു ടി ബൈ ആർ എന്നുള്ളത്. ആദ്യത്തെ ഇക്വേഷൻ പഠിച്ചു, വി ഈസ് ഈക്വൽ ടു എച്ച് ഈസ് ഈക്വൽ ടു വി ഐ ടി. രണ്ടാമത്തെ ഇക്വേഷൻ എച്ച് ഈസ് ഈക്വൽ ടു ഐ സ്ക്വയർ ആർ ടി. മൂന്നാമത്തെ ഇക്വേഷൻ വി സ്ക്വയർ ഇൻറ്റു ടി ബൈ ആർ. ഇത് ഓരോ ഇക്വേഷനും നമുക്ക് ചോദ്യത്തിനനുസരിച്ച് ഉപയോഗിക്കാനുള്ളതാണ് അല്ലേ. ഇവിടെ വിയും ഐയും ടിയും മാത്രമേ തന്നിട്ടുള്ളെങ്കിൽ ഹീറ്റ് എന്താണെന്ന് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ് ഒന്നാമത്തത്. ഐ ആർ ടി ഇത് മൂന്നുമാണ് തന്നിട്ടുള്ളെങ്കിൽ രണ്ടാമത്തെ ഇക്വേഷൻ വെച്ച് കണ്ടുപിടിക്കാം. വിയും ടിയും ആറുമാണ് തന്നിട്ടുള്ളതെങ്കിൽ അങ്ങനെയും കണ്ടുപിടിക്കാം. ഇപ്പം നമ്മൾ പറഞ്ഞു, ഒരു ചാലകത്തിലൂടെ വൈദ്യുതി കടത്തി വിടുമ്പോൾ അവിടെ എന്തുണ്ടാവും? താപം ഉണ്ടാകും അല്ലേ. ആ ഒരു പ്രോസസ്സിന് പറയുന്ന പേരാണ് ഓമിക് ഹീറ്റിംഗ് ഓർ ജൂൾ ഹീറ്റിംഗ് എന്ന് പറയുന്നത്. എന്താണ് ഓമിക് ഹീറ്റിംഗ് ഓർ ജൂൾ ഹീറ്റിംഗ് എന്ന് പറയുന്നത്? ഇപ്പം നമ്മൾ ആദ്യത്തെ റെസിസ്റ്ററിലൂടെ കറണ്ട് കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന താപം എന്താണെന്നാണ് പഠിച്ചത്. ഇനി നമ്മൾ വെച്ചത് എന്താണ്? ഒരു റെസിസ്റ്ററാണ് വെച്ചത്, ഒരു റെസിസ്റ്ററാണ് ഒരു സർക്യൂട്ടിൽ വെച്ചത്. നമുക്കിപ്പോൾ ആവശ്യമുണ്ട് പല റെസിസ്റ്റർ സർക്യൂട്ടിൽ വെക്കണമെന്നല്ലേ. ഒരുപാട് റെസിസ്റ്റർ വെക്കണമെന്നുണ്ടെങ്കിൽ അത് ഏതൊക്കെ രീതിയിൽ വെക്കാം എന്ന് നമുക്ക് പഠിക്കാം. ആദ്യമായിട്ട് സാധാരണ റെസിസ്റ്റേഴ്സ് രണ്ട് രീതിയിലാണ് വെക്കുന്നത്, ഒന്ന് സീരീസും ഒന്ന് പാരലലും. ഇത് എന്തിനു വേണ്ടിയാണ് വെക്കുന്നത് നോക്കാം. ആദ്യം സീരീസ് കണക്ഷൻ എന്താണെന്ന് നോക്കാം. സീരീസ് കണക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് രണ്ട് റെസിസ്റ്ററാണുള്ളത്, ഒന്ന് ആർ വൺ ഓമും ഒന്ന് ആർ ടു ഓമും. ഒരു റെസിസ്റ്റർ വെക്കുക, അതിനോട് ചേർന്ന് തന്നെ രണ്ടാമത്തെ റെസിസ്റ്ററും വെച്ചെന്ന് വെക്കുക. ആദ്യത്തേൻ്റെ റെസിസ്റ്റൻസ് എന്ന് വെച്ചാൽ ആർ ഓമാണ്, ആർ വൺ ഓമാണ്. ആദ്യത്തേൻ്റെ ആർ വൺ ഓമാണ്, രണ്ടാമത്തേൻ്റെ ആർ ടു ഓമാണ്. ഓക്കെ, ഇതിനെ നമുക്ക് ഒരു ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്യാം. അതിൻ്റെ വോൾട്ടേജ് എന്ന് പറയുന്നത് വി ആണെന്ന് കണക്കാക്കുക. അതിൻ്റെ വോൾട്ടേജ് വി ആണ്. ഇവിടെ കൊടുത്തു കഴിയുമ്പോൾ എന്താണ്, ഒരു കറണ്ട് പാസ് ചെയ്യും അല്ലേ. ഐ എന്ന് പറയുന്നൊരു കറണ്ട് പാസ് ചെയ്യും. നമുക്കൊന്ന് ഒരു കാര്യം സങ്കല്പിക്കാം. ഇവിടെ നിന്ന് ഐ കറണ്ടാണ് വരുന്നത് അല്ലേ. 100 പേരാണ് വരുന്നത് വിചാരിക്കുക. ഇവിടെ നിന്ന് കുറച്ച് ആൾക്കാരാണ് ഇതുവഴി വരുന്നത്, ഒരു വഴിയേ ഉള്ളൂ. അതുവഴി കുറച്ച് ആൾക്കാർ വരുന്നു, 100 പേര് വന്നു. ആദ്യം ആർ വണ്ണിലൂടെ കടന്നു പോകും. ഇതൊരു പാലമാണ്, ഇത് മറ്റൊരു പാലമാണെന്ന് സങ്കല്പിക്കുക. അപ്പോൾ ഈ ആർ വണ്ണിൽ കൂടെ 100 പേര് കടന്നുപോയി. അത് കഴിഞ്ഞ് നേരെ വന്ന് ആർ ടു എന്ന പാലത്തിലൂടെയും 100 പേര് തന്നെയാണ് കടന്നു പോകുന്നത്. അതായത് ഇവിടെ നിന്ന് എത്ര പേര് വന്നോ അത് അത്രയും പേരും രണ്ട് പാലത്തിൽ കൂടെയും കടന്നു പോകുന്നു. അപ്പോൾ ഇവിടുന്ന് ഐ കറണ്ടാണ് വരുന്നതെങ്കിൽ ആ ഐ കറണ്ട് തന്നെയാണ് ആർ വണ്ണിലൂടെയും ആർ ടുവിലൂടെയും കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെ കറണ്ടിന് എന്തില്ല? ചേഞ്ച് ഇല്ല. കറണ്ട് ഐ റിമെയിൻസ് സെയിം. എവിടെ?
രണ്ട് റെസിസ്റ്ററിലൂടെയും ഐ എന്ന് പറയുന്നത് സെയിം ആയിരിക്കും. പക്ഷേ ഇവിടെ വ്യത്യാസം വരുന്നത് എന്താണ് ഒന്ന് ആലോചിച്ച് നോക്കാം. ഇവിടുന്ന് വി വോൾട്ട് ആണ് കൊടുക്കുന്നത്, ഇത് രണ്ടിൻ്റെ എക്രോസ് ഉള്ളതാണ് വി വോൾട്ട് എന്ന് പറയുന്നത്. ഓരോ റെസിസ്റ്ററിനെ എക്രോസ് ആയിട്ടും എത്ര വോൾട്ടാണെന്ന് നോക്കാം, അതിൻ്റെ പൊട്ടൻഷ്യൽ ഡിഫറൻസ് എത്ര ആണെന്ന് നോക്കാം. ആർ വണ്ണിൻ്റെ എക്രോസ് ആയിട്ടുള്ള പൊട്ടൻഷ്യൽ ഡിഫറൻസ് എടുത്തു കഴിഞ്ഞാൽ എത്രയാണ്, ആർ വണ്ണും ആർ ടുവും വ്യത്യസ്ത തരം റെസിസ്റ്റേഴ്സ് ആണ്, അതിൻ്റെ വാല്യൂം വ്യത്യസ്തമായിരിക്കും അല്ലേ. അപ്പോൾ ഇതിന് എക്രോസ് ആയിട്ടുള്ള പൊട്ടൻഷ്യൽ ആയിരിക്കത്തില്ല ആർ ടുവിന് എക്രോസ് ആയിട്ടുള്ള പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത്. ഇവിടെ വോൾട്ട് മീറ്റർ വെച്ച് റീഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടിയത് വി വൺ എന്നാണെങ്കിൽ, ആർ വൺ റെസിസ്റ്ററിലൂടെ എക്രോസ് ആയിട്ടുള്ള പൊട്ടൻഷ്യൽ ഡിഫറൻസ് എന്ന് പറയുന്നത് വി വണ്ണും ആർ ടുവിന് എക്രോസ് ആയിട്ടുള്ളത് വി ടുവും ആണെങ്കിൽ, ശ്രദ്ധിക്കുക, ആർ വണ്ണിന് എക്രോസ് ആയിട്ടുള്ള പി ഡി എന്ന് പറയുന്നത് വി വണ്ണും ആർ ടുവിന് എക്രോസ് ആയിട്ടുള്ള പി ഡി വി ടു ആണെങ്കിൽ, അതിൻ്റെ രണ്ടിൻ്റെ സം ആയിരിക്കില്ലേ വി എന്ന് പറയുന്നത് അല്ലേ. അതിൻ്റെ രണ്ടിൻ്റെ സം ആയിരിക്കില്ലേ വി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എഴുതാം വി ഈസിക്കൽ ടു എന്ത്, വി വൺ പ്ലസ് വി ടു എന്ന് എഴുതാം. വി ഈസിക്കൽ ടു വി വൺ പ്ലസ് വി ടു. ഇവിടെ നിന്ന് നമുക്ക് ആകെയുള്ള ഈ രണ്ടെണ്ണം പാരലായിട്ടാണ് സീരീസ് ആയിട്ടാണ് വെച്ചിരിക്കുന്നത്, ആകെയുള്ള റെസിസ്റ്റൻസ് എത്ര ആണെന്ന് നോക്കാം. നമുക്ക് ഓംസ് ലോ ആണ് വേണ്ടത് ഇവിടെ. ഓംസ് ലോ എന്താണ് പറയുന്നത്, വി ഈസിക്കൽ ടു ഐ ആർ എന്നാണ് പറയുന്നത് അല്ലേ. ഇവിടെ ആകെ ഉണ്ടായ വോൾട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐ, ആ കറണ്ട് സെയിം ആണ്. ആർ എന്ന് പറയുന്നത് സഫല പ്രതിരോധം അഥവാ ഇഫക്റ്റീവ് റെസിസ്റ്റൻസ് എന്നാണ്, അതായത് രണ്ടുകൂടെ സീരീസിൽ വെച്ച് കഴിയുമ്പോൾ ഉണ്ടാകുന്ന സർക്യൂട്ടിലുണ്ടാകുന്ന ആകെ പ്രതിരോധം എന്താണെന്നാണ് ആർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വി എന്ന് പറയുന്നത് വി വൺ പ്ലസ് വി ടു എന്ന് എഴുതിയിട്ടുണ്ട് അല്ലേ. ഐ എന്ന് പറയുന്നത് സെയിം ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആർ എന്ന് പറയുന്നത് എന്താണെന്ന് കണ്ടുപിടിക്കണം. ആർ എന്ന് പറയുന്നത് എന്താണെന്ന് കണ്ടുപിടിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം. ഇവിടെ വി വൺ ഈ വോൾട്ട് എത്രയാണെന്ന് കണ്ടുപിടിക്കുക. ആദ്യം വി വൺ എന്ന് പറയുന്നത് ആർ വൺ എന്ന റെസിസ്റ്ററിന് അക്രോസ് ആയിട്ടുള്ള പി ഡി ആണ്. അപ്പോൾ അതുവഴി പോകുന്ന കറണ്ട് സെയിം ആണ്, റെസിസ്റ്റൻസ് എന്താണ് ആർ വൺ ആണ്. അപ്പോൾ വി വൺ ഈസിക്വൽ ടു ഐ ആർ വൺ എന്ന് കിട്ടി, ഒന്നാമത്തെ ഇക്വേഷൻ ആണേ. രണ്ടാമത്തെ ഇക്വേഷൻ നോക്കാം. ഇവിടെ ആർ ടുവിലൂടെ ആർ ടുവിന് അക്രോസ് ആയിട്ടുള്ള പൊട്ടൻഷ്യൽ ഡിഫറൻസ് എത്രയാണ്, വി ടു ആണ്. അവിടെ എത്രയാണ്, വി ടു ഈസിക്വൽ ടു കറണ്ട് സെയിം ആണ്, പോകുന്ന ആൾക്കാരുടെ എണ്ണം കറക്റ്റാണ്, ആർ ടു എന്ന പാലമാണ് അല്ലേ, ആർ ടു എന്ന റെസിസ്റ്റൻസ് ആണ്. അപ്പോൾ വി ടു ഈസിക്വൽ ടു ഐ ആർ ടു എന്ന് കിട്ടി. ഇത് നമ്മൾ പഠിച്ചു വി ഈസിക്വൽ ടു വി വൺ പ്ലസ് വി ടു എന്ന് പഠിച്ചു. അപ്പോൾ ഇത് തമ്മിൽ കൂട്ടിക്കഴിഞ്ഞാൽ എന്ത് കിട്ടും, വി കിട്ടില്ലേ. അപ്പോൾ വി എന്താണ് പറഞ്ഞോ, വി ഈസിക്വൽ ടു ഐ ആർ വൺ, ഐ ആർ വൺ പ്ലസ് എന്താണ് ഐ ആർ ടു, വി വൺ പ്ലസ് വി ടു ഐ ആർ ടു എന്ന് കിട്ടി അല്ലേ. വി എന്താണ് നമ്മൾ കണ്ടുപിടിച്ചത്, ഐ ആർ ആണ്. ഐ ആർ ഈസിക്വൽ ടു ഐ ആർ വൺ പ്ലസ് ഐ ആർ ടു കിട്ടിയില്ലേ. ഇവിടെ എന്താ സെയിം ആയിട്ടുള്ളത്, ഐ ഉണ്ട്, കോമൺ ആയിട്ട് എടുക്കാം. അപ്പോൾ എന്ത് കിട്ടി, ഐ ആർ ഈസിക്വൽ ടു ഐ ഐ, ഇവിടെ കോമൺ ആയിട്ട് ഐ എടുക്കുമ്പോൾ ആർ വൺ പ്ലസ് ആർ ടു എന്ന് കിട്ടി. നോക്കുക, ഐ എ നമുക്ക് താഴെ കൊണ്ടുവന്നാൽ എന്താവും, ലെഫ്റ്റ് സൈഡിൽ കൊണ്ടുവരുമ്പോൾ ഐ ബൈ ഐ വൺ ആയി പോകും. അപ്പോൾ ആർ ഈസിക്വൽ ടു എത്ര കിട്ടി, ആർ വൺ പ്ലസ് ആർ ടു എന്ന് കിട്ടി. എന്താണിത്, സീരീസ് കണക്ഷനിലാണ്. സീരീസ് കണക്ഷനകത്ത് ഇഫക്റ്റീവ് റെസിസ്റ്റൻസ് അഥവാ സഫല പ്രതിരോധം എന്ന് പറയുന്നത് ആർ വൺ പ്ലസ് ആർ ടു, അതിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന റെസിസ്റ്റൻസിൻ്റെ തുകയ്ക്ക് സമമായിരിക്കും. ഇതാണ് സീരീസ് കണക്ഷനകത്താണ് ഇങ്ങനെ വരുന്നത്. ഇനി ഇത് ഒരേ പ്രതിരോധമാണ്, ഇത് രണ്ട് വ്യത്യസ്ത പ്രതിരോധങ്ങളായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഇവിടെ വൺ ഓമും ഇവിടെ വൺ ഓമും മാത്രമാണെങ്കിലോ എത്ര കിട്ടും, വൺ പ്ലസ് വൺ ടു എന്ന് കിട്ടും. ഇപ്പോൾ രണ്ട് ഓമാണ് രണ്ടിടത്തെങ്കിലോ, ടു പ്ലസ് ടു ഫോർ എന്ന് കിട്ടും. അതായത് അപ്പോൾ ആർ എന്ന് പറയുന്ന എത്രയാണ്, ആർ എന്ന് പറയുന്ന റെസിസ്റ്റൻസ് ആണ് ഉപയോഗിക്കുന്നത് എല്ലായിടത്തും എങ്കിൽ അതിൻ്റെ എണ്ണത്തെ കൊണ്ട് ഗുണിച്ചാൽ മതി അല്ലേ. എത്ര എണ്ണം സീരീസിൽ വെച്ചാലും അതിൻ്റെ എണ്ണത്തെ കൊണ്ട് അതിൻ്റെ വാല്യൂ ഗുണിക്കുന്നതായിരിക്കും കിട്ടുന്ന ഇഫക്റ്റീവ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. അപ്പോൾ എത്ര കിട്ടും, ത്രീ, ഇപ്പോൾ ത്രീ ഓം ആണെങ്കിൽ മൂന്നെണ്ണം ആണെങ്കിൽ ത്രീ ആറ്, നാലെണ്ണം ആണെങ്കിൽ ഫോർ ആറ്, അങ്ങനെ എൻ എണ്ണം ആണെങ്കിൽ എന്താ എൻ ആർ എന്ന് പറയും. നമ്പറാണ് എൻ എന്ന് പറയുന്നത്, എൻ ആർ ആണ് സെയിം റെസിസ്റ്റൻസ് ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ കിട്ടുന്നത് അല്ലേ. നമ്മൾ സീരീസിൽ കണക്ട് ചെയ്യുന്നത് എങ്ങനെയാന്ന് പഠിച്ചു, ആർ ഈസിക്വൽ ടു ആർ വൺ പ്ലസ് ആർ ടു, ദെൻ സെയിം റെസിസ്റ്റൻസ് ആർ യൂസ്ഡ്, എഫക്റ്റീവ് റെസിസ്റ്റൻസ് ആർ ഈസിക്വൽ ടു എൻ ഇൻറ്റു ആർ എന്ന് പഠിച്ചു. ഇനി നമുക്ക് ഇതേ സംഭവം തന്നെ പാരലൽ ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം അല്ലേ.
പാരലൽ കണക്ട് ചെയ്യാം പാരലൽ കണക്ഷൻ നോക്കുക പാരലൽ ആവുമ്പോൾ രണ്ട് സമാന്തരമായിരിക്കും അല്ലേ ഒരേ ദിശയിൽ തന്നെ രണ്ട് പാലങ്ങൾ ഉണ്ടായിരിക്കും എങ്ങനെയായിരിക്കും സമാന്തരമായിരിക്കും അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഒരു R റെസിസ്റ്റർ R1 ഓമിന്റെ റെസിസ്റ്റർ ഇങ്ങനെ വെച്ചു അതിനോട് സമാന്തരമായി തന്നെയാണ് R2 ഓം R1 ഓം ആൻഡ് R2 ഓം ഇത് കണക്ട് ചെയ്തിരിക്കുന്ന ഒരു കോമൺ പോയിന്റിലേക്ക് ആയിരിക്കും അല്ലേ സർക്യൂട്ട് കണക്ട് ആവണമെങ്കിൽ അത് തമ്മിൽ ബന്ധിക്കപ്പെടണം കോമൺ പോയിന്റിലേക്കാണ് അത് കണക്ട് ചെയ്തിരിക്കുന്നത് ഇവിടെ R1 നും R2 നും ഒരു കോമൺ പോയിന്റ് ഉണ്ട് ഇവിടെ കൊടുത്തിരിക്കുന്ന വോൾട്ടേജ് എന്ന് പറയുന്നത് V തന്നെയാണ് ബാറ്ററി യൂസ് ചെയ്തിരിക്കുന്നത് ഒഴുകുന്ന കറന്റ് എന്ന് പറയുന്നത് I ആണ് പക്ഷേ കറന്റ് ഇവിടെ വരുമ്പോൾ എന്തു പറ്റും കറന്റ് ഇവിടുന്ന് 100 പേര് വന്നു രണ്ട് പാലം കണ്ടു അല്ലേ രണ്ട് പാലം കാണുമ്പോൾ കുറച്ച് പേര് മേളത്തേ കൂടെ പോകും കുറച്ച് പേര് മറ്റേ പാലത്തേ കൂടെ പോകും അപ്പോൾ I എന്ന കറന്റ് വരുമ്പോൾ I I1 ഉം I2 ഉം ആയി മാറും ഇവിടുന്ന് ഒരു I1 കറന്റ് അത് എത്രയാണെന്ന് അറിയില്ല അത് റെസിസ്റ്റൻസിനെ ആസ്പദമായിട്ടിരിക്കും അപ്പോൾ ഐ വൺ കറണ്ട് ആർ വണ്ണിലൂടെയും കറണ്ട് പോവും കടന്നു പോവും ഐ ടു കറണ്ട് ഏത് വഴി പോവും ആർ ടുവിലൂടെയും കടന്നു പോവും തിരിച്ചിവിടെ വരുമ്പോൾ എന്താവും വീണ്ടും ഇത് തമ്മിൽ കൂടും ഐ തന്നെ ആയിരിക്കും പോകുന്നത് മനസ്സിലായോ ഇവിടുന്ന് ഐ കറണ്ട് പോവും അത് സ്പ്ലിറ്റ് ചെയ്യും രണ്ടിലൂടെയും കടന്നു പോയി തിരിച്ച് കോമൺ പോയിന്റിൽ വരുമ്പോൾ ഒന്നിച്ച് ഐ തന്നെയായിരിക്കും താഴേക്ക് വരുന്നത് പക്ഷേ ഇവിടുത്തെ വോൾട്ടേജ് നമ്മൾ ഏതില ഐ ഈസ് ഈക്വൽ ടു I1 പ്ലസ് I2 എന്നാവും അല്ലേ I is equal to I1 പ്ലസ് I2 ഇവിടെ പൊട്ടൻഷ്യൽ ഡിഫറൻസ് എത്രയാണെന്ന് നോക്കാം പൊട്ടൻഷ്യൽ ഡിഫറൻസ് എങ്ങനെയാണ് ഒരു പോയിന്റ് റെസിസ്റ്റൻസ് അക്രോസ് ആയിട്ടുള്ള പോയിന്റുകൾ തമ്മിലുള്ള അല്ലേ പൊട്ടൻഷ്യൽ ഡിഫറൻസ് അപ്പോൾ ഇവിടെ ഒരു കോമൺ പോയിന്റ് ഉണ്ട് ആർ വണ്ണിന് അക്രോസ് ആയിട്ടും ആർ ടുവിന് അക്രോസ് ആയിട്ടും ഉള്ള പി ഡി അറിയണമെങ്കിൽ ആ പോയിന്റിൽ നിന്ന് അറിയാം അപ്പോൾ അതാണ് സെയിം ആണല്ലേ ഇവിടുന്ന് കൊടുക്കുന്ന വോൾട്ട് തന്നെ ആയിരിക്കും ഇവിടെ ഉള്ളത് സെയിം വോൾട്ടേജ് ആയിരിക്കും അപ്പോൾ പൊട്ടൻഷ്യൽ ഡിഫറൻസ് എന്താണ് വി റിമെയിൻസ് സെയിം എന്നാണ് ഇവിടെ കിട്ടുന്നത് നോക്കാം നമുക്ക് ഇവിടെ ഉണ്ടായിരിക്കുന്ന സഫല പ്രതിരോധം അഥവാ ഇഫക്റ്റീവ് റെസിസ്റ്റൻസ് എന്താണെന്ന് നോക്കാം ഇവിടെ നമുക്ക് വി ഇസ് ഈക്വൽ ടു ഐ ആർ എന്നുള്ള ഇക്വേഷൻ ആണ് വേണ്ടത് ഓംസ് ലോ ആണ് ഇതിനെ നമുക്കൊന്ന് റീഅറേഞ്ച് ചെയ്യുമ്പോൾ ഐ ഈസ് ഈക്വൽ ടു എന്താണ് വി ബൈ ആർ എന്ന് കിട്ടും ഐ ഈസ് ഈക്വൽ ടു വി ബൈ ആർ നമുക്ക് കണ്ട പരിചയമുള്ള ഇക്വേഷൻ ആണ് ഇവിടെ ഐ എന്ന് പറയുന്നത് ഐ വൺ പ്ലസ് ഐ ടു ആണ് അല്ലേ അപ്പോൾ നമുക്ക് വി എന്താണ് വി സെയിം ആണ് ഐ വൺ എന്താണെന്ന് നോക്കാം ഐ വൺ എന്താണ് വി ബൈ ആർ ആണ് ടോട്ടൽ ആയിട്ടുള്ള കറണ്ട് എന്ന് പറയുന്നത് അപ്പോൾ ഐ വൺ എന്ന് പറയുന്നത് വി ബൈ ആർ വൺ ആയിരിക്കും വോൾട്ടേജ് സെയിം ആയിരിക്കും വി ബൈ ആർ വൺ എന്ന റെസിസ്റ്ററിലൂടെയാണ് കടന്നു പോകുന്നത് വി ബൈ ആർ വൺ ആയിരിക്കും ഒന്നാമത്തത് രണ്ട് ഐ ടു എന്തായിരിക്കും ഐ ടു എന്ന് പറയുന്നത് ഐ ടു കറണ്ട് ഇതുവഴിയാണ് പാസ് ചെയ്യുന്നത് ആർ ടുവിലൂടെയാണ് പൊട്ടൻഷ്യൽ ഡിഫറൻസ് സെയിം ആണ് വി ബൈ ആർ ടു എന്ന് കിട്ടും അല്ലേ ഐ വൺ ഈസ് ഇക്വൽ ടു വി ബൈ ആർ വണ്ണും ഐ ടു ഈസ് ഇക്വൽ ടു വി ബൈ ആർ ടു എന്ന് കിട്ടി ഇത് തമ്മിൽ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഐ കിട്ടില്ലേ ഐ വൺ ഐ ഈസ് ഇക്വൽ ടു ഐ വൺ പ്ലസ് ഐ ടു ആണ് അപ്പോൾ എന്താണ് ഐ ഈസ് ഇക്വൽ ടു വി ബൈ ആർ വൺ ആ വി ബൈ ആർ വൺ പ്ലസ് വി ബൈ ആർ ടു വി ബൈ ആർ ടു എന്ന് കിട്ടി ഐ എന്താണ് ടോട്ടലായിട്ടുള്ള കറണ്ട് ആണ് ഒഴുകുന്ന കറണ്ടിൻ്റെ ഫലമാണ് ഓക്കെ അതെന്താണ് വി ബൈ ആർ ആണ് വി ബൈ ആർ ഈസ് ഇക്വൽ ടു വി ബൈ ആർ വൺ പ്ലസ് വി ബൈ ആർ ടു എന്ന് കിട്ടി അല്ലേ ആർ എന്താണ് ഇഫക്റ്റീവ് റെസിസ്റ്റൻസ് ആണ് അത് നമുക്ക് കണ്ടുപിടിക്കാം ഇവിടെ വി എ കോമൺ ആയിട്ട് ഇങ്ങനെ എടുത്താലോ വി എ കോമൺ ആയിട്ട് എടുക്കുമ്പോൾ വി ബൈ ആർ ആ പറഞ്ഞു വി ബൈ ആർ ഈസ് ഇക്വൽ ടു വി ഇൻറ്റു വൺ ബൈ ആർ വൺ പ്ലസ് വൺ ബൈ ആർ ടു എന്ന് കിട്ടി വി ഈസ് ഇക്വൽ ടു വൺ ബൈ ആർ വൺ പ്ലസ് വൺ ബൈ ആർ ടു വി എ ഇങ്ങനെ എടുത്തു വി എ ഇപ്പുറത്ത് കൊണ്ടുവരുമ്പോൾ വി ബൈ വി ആകും വി ബൈ വി ഇൻറ്റു ആർ ആണ് വി വിയും ക്യാൻസൽ ആയി പോവും വൺ ആണ് അല്ലേ അപ്പോൾ വൺ ബൈ ആർ ഈസ് ഈക്വൽ ടു വൺ ബൈ ആർ വൺ പ്ലസ് വൺ ബൈ ആർ ടു എന്ന് കിട്ടി വൺ ബൈ ആർ ഈസ് ഈക്വൽ ടു വൺ ബൈ ആർ വൺ പ്ലസ് വൺ ബൈ ആർ ടു എന്ന് കിട്ടി ഇവിടെ നമുക്ക് ഇഫക്റ്റീവ് റെസിസ്റ്റൻസ് ആണോ കിട്ടിയത് അല്ല അതിൻ്റെ റെസിപ്രോക്കലാണ് കിട്ടിയത് അപ്പം നമുക്ക് ആർ എന്താണെന്ന് കണ്ടുപിടിക്കണം അതിന് ആദ്യം ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കാം
1 by R is equal to cross multiply in ball R2 plus R1 R2 plus R1 by R1 into R2 എന്ന് കിട്ടും ഇത് നമുക്കൊന്ന് റീഅറേഞ്ച് ചെയ്ത് എഴുതാം അല്ലേ R1 plus R2 എന്തിനുള്ള R2 plus R1 ന് തുല്യമാണ് അപ്പോൾ R1 plus R2 by R1 into R2 എന്ന് കിട്ടും ഇതിനെ നീ റെസിപ്രോക്കൽ എടുക്കുമ്പോൾ R is equal to ഇത് തിരിച്ചിടാം R1 into R2 by R1 plus R2 മനസ്സിലായോ ഇഫക്റ്റീവ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് എന്താണ് R1 into R2 by R1 plus R2 എന്ന് കിട്ടി ഇതാണ് പാരലൽ കണക്ഷനുള്ള ഇഫക്റ്റീവ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഇത് സെയിം ആയിരിക്കും ഉപയോഗിക്കുന്നെങ്കിൽ എന്തായിരിക്കും ഇവിടെ സെയിം റെസിസ്റ്റൻസ് ആണ് മേളും താഴെയും ഉപയോഗിക്കുന്നെങ്കിൽ എങ്ങനെ ആയിരിക്കും എന്ന് നോക്കാം ഇപ്പോൾ 1 ഓം ആണ് ഉപയോഗിക്കുന്നെങ്കിൽ 1 into 1 by 1 plus 1 is equal to 1 by 2 എന്ന് കിട്ടി അല്ലേ 2 ആണ് ഉപയോഗിക്കുന്നെങ്കിൽ 2 into 2 by 2 plus 2 34 by 4 1 എന്ന് കിട്ടി ഇങ്ങനെ പോകും അതിന്റെ അർത്ഥം എന്താണ് R എന്ന് പറയുന്നത് R ആണ് ഓരോ കോമൺ ആയിട്ടുള്ള റെസിസ്റ്റൻസ് എങ്കിൽ R by N എന്ന് കിട്ടും അല്ലേ R by N എന്ന് പറയുന്നത് എന്താണ് നമ്പർ ഓഫ് റെസിസ്റ്റേഴ്സ് R is equal to small R by N ഈ സ്മോൾ R എന്താണ് എത്ര R റെസിസ്റ്റൻസ് ഓരോ റെസിസ്റ്ററിന്റെയും വാല്യൂ ആണ് അപ്പോൾ ഇഫക്റ്റീവ് റെസിസ്റ്റൻസ് is equal to R by N എന്ന് കിട്ടി ഇവിടെ രണ്ട് തരം റെസിസ്റ്റേഴ്സ് കണക്ഷൻസ് ആണ് നമ്മൾ പഠിച്ചത് സീരീസും പാരലലും അപ്പോൾ ഇത് എങ്ങനെയായിരിക്കും ഓരോ സർക്യൂട്ടിലും അതിലൂടെ ഒഴുകുന്ന കറണ്ടിനും ഹീറ്റ് ഉണ്ടാകുന്നതിലും ഒക്കെ എങ്ങനെയായിരിക്കും അത് ബാധിക്കുന്നതെന്ന് നമുക്ക് നോക്കാം അപ്പോൾ നമ്മൾ സീരീസിലും പാരലിലും കണക്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഒരു ഹീറ്റ് അതിൻ്റെ ഉണ്ടാകുന്ന ഹീറ്റിന് വ്യത്യാസം ഉണ്ടായെന്ന് പഠിച്ചു നമുക്ക് നോക്കാം ഇൻ സീരീസ് സീരീസിൽ കണക്ട് ചെയ്തപ്പോൾ എന്ത് പറ്റി ഇഫക്റ്റീവ് റെസിസ്റ്റൻസ് ഇൻക്രീസ് ചെയ്തു ഇഫക്റ്റീവ് റെസിസ്റ്റൻസ് അതായത് സഫല പ്രതിരോധം കൂടി അതേസമയം പാരലിൽ കണക്ട് ചെയ്തപ്പോൾ എന്ത് പറ്റി അത് കുറഞ്ഞു ഇഫക്റ്റീവ് റെസിസ്റ്റൻസ് കുറഞ്ഞു കറണ്ട് എന്താണ് കറണ്ട് രണ്ടിലും സെയിം ആയിട്ടാണ് പോയത് കാരണം സീരീസിൽ സെയിം ആയിട്ടാണ് പോയത് ഒരു ഒരു രണ്ട് പാലവും ഒരേ ദിശയിലായിരുന്നു പാരലായപ്പോൾ എന്ത് പറ്റി അത് സ്പ്ലിറ്റ് ചെയ്തു മേളിലേക്കും താഴേക്കും അല്ലെങ്കിൽ അതിൽ കൂടുതലുണ്ടെങ്കിൽ മുറിഞ്ഞ് മുറിഞ്ഞ് പോവും അതിലൂടെ ഒഴുകുന്ന കറണ്ട് സ്പ്ലിറ്റായി പോകുന്നു പൊട്ടൻഷ്യൽ ഡിഫറൻസ് എന്താണ് സീരീസിലായപ്പോൾ അത് സ്പ്ലിറ്റായി കാരണം ഓരോന്നിനും അക്രോസ് ആയിട്ടുള്ള ഓരോ റെസിസ്റ്ററിനും അക്രോസ് ആയിട്ടുള്ള പൊട്ടൻഷ്യൽ ഡിഫറൻസ് വ്യത്യസ്തമാണ് പക്ഷേ പാരലായപ്പോഴും കോമൺ പോയിന്റ് ഉണ്ട് അതുകൊണ്ട് തന്നെ പൊട്ടൻഷ്യൽ ഡിഫറൻസ് സെയിം ആണ് ഇനി നമ്മൾ നോക്കാത്തൊരു കാര്യമുണ്ട് ഇതിനെയൊക്കെ ഓരോ സ്വിച്ച് വെച്ച് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് സ്വിച്ച് വെച്ച് കണക്ട് ചെയ്യുക അതെന്താണ് നമുക്ക് ആവശ്യത്തിന് മാത്രം ഒരു റെസിസ്റ്റർ സർക്യൂട്ടിൽ നിലനിർത്തിക്കൊണ്ട് മറ്റേനെ മാറ്റാതെ തന്നെ അതിൽ നിലനിർത്തുക അതായത് ഇപ്പോൾ സീരീസിലാണെങ്കിൽ രണ്ട് റെസിസ്റ്റർ വെച്ചിരിക്കുന്നു ഓക്കെ ഞാൻ ഇവിടെ ഒരു സ്വിച്ച് ബാറ്ററിയിൽ കണക്ട് ചെയ്തു ഇവിടെ ഒരു സ്വിച്ച് അതെന്തിനു വേണ്ടിയാണ് ഈ റെസിസ്റ്ററിന് വേണ്ടിയും ഇവിടെ ഒരു സ്വിച്ച് ഈ റെസിസ്റ്ററിന് വേണ്ടിയും വെച്ചെന്ന് വെച്ചു എനിക്ക് ഈ സർക്യൂട്ട് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ കറണ്ട് പാസ് ചെയ്യണമെങ്കിൽ ഇത് ഒരു ക്ലോസ്ഡ് സർക്യൂട്ട് ആയിരിക്കണം അല്ലേ അതായത് ഇത് ഈ സ്വിച്ച് ഓൺ ചെയ്താൽ മാത്രം കറണ്ട് പാസ് ചെയ്യില്ല കാരണം എന്താണ് ഇവിടെ ക്ലോസ്ഡ് അല്ല അതുകൊണ്ട് തന്നെ കറണ്ട് പാസ് ചെയ്യില്ല ഇത് മാറ്റി ഇത് ഓൺ ആക്കിയാലും കറണ്ട് ക്ലോസ് പാസ് ചെയ്യില്ല കാരണം ഇവിടെ ഓപ്പൺ ആയി കിടക്കുകയാണ് ഇത് രണ്ടും ക്ലോസ് സ്വിച്ച് ഓൺ ആയതിനു ശേഷമേ കറണ്ട് പാസ് ചെയ്യുള്ളൂ അപ്പോൾ ഓരോ റെസിസ്റ്ററിനും ഓരോ സ്വിച്ച് വെക്കാൻ കഴിയില്ല ഏതില് സീരീസിൽ സീരീസിൽ ഓരോന്നിനും ഓരോ സ്വിച്ച് വെക്കാൻ കഴിയില്ല കാരണം എല്ലാം കൺട്രോൾ ചെയ്യുന്ന ഒരു സ്വിച്ചാണ് അത് മാത്രമേ പറ്റുള്ളൂ ഇനി പാരലൽ കണക്ഷൻ ആണെങ്കിൽ നോക്കാം എന്ത് പറ്റുമെന്ന് പാരലൽ കണക്ഷൻ ആണെങ്കിൽ എങ്ങനാ ഇങ്ങനെ വന്നു ഇവിടെ ഒരു റെസിസ്റ്റൻസ് വന്നു ഇവിടെയും വന്നു ഓക്കെ രണ്ടെണ്ണയും എടുക്കുന്നുള്ളൂ ഇപ്പോൾ ഇതുവഴി കറണ്ട് വന്നു ഞാൻ ഇവിടെ ഒരു സ്വിച്ച് വെച്ചു ഇവിടെ ഒരു സ്വിച്ച് വെച്ചിരിക്കുന്നു ഇവിടെയും ഒരു സ്വിച്ച് വെച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുക ഇപ്പോൾ കറണ്ട് പാസ് ചെയ്യുന്നില്ല രണ്ട് സ്വിച്ച് ഓപ്പൺ ആണ് ഇത് മാത്രം ഓണായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കറണ്ട് എങ്ങനെ പോവും കറണ്ട് ഇതുവഴി വരും ഇതുവഴി വരാൻ പറ്റില്ല കാരണം ഇത് ഓപ്പൺ ആണ് ഇത് ക്ലോസ്ഡായ കാരണം ഇതുവഴി കയറി ഇങ്ങനെ പോവും അപ്പോൾ ഈ റെസിസ്റ്റർ മാത്രം വർക്ക് ചെയ്യും ഇതുവഴി മാത്രം കറണ്ട് പാസ് ചെയ്യും ഇനി അത് മാറ്റിയിട്ട് ഇവിടെ മാത്രമാണെങ്കിൽ ഇതുവഴി മാത്രം R2 ൽ കൂടെ മാത്രം കറണ്ട് പാസ് ചെയ്യും
നീ രണ്ടിലൂടെ പാസ് ചെയ്യണമെങ്കിൽ രണ്ടും ഓൺ ആക്കിയാലും മതി, രണ്ടിലൂടെയും പാസ് ചെയ്യും. ഇതാണ് പാരലൽ കണക്ഷനിൽ വെച്ചാണുള്ള ഗുണം എന്ന് പറയുന്നത്. കാരണം അതായത് ഓരോ സ്വിച്ച് വെച്ച് നമുക്ക് ഓരോ റെസിസ്റ്ററിനെ ഉപയോഗിക്കാം, പക്ഷേ സീരീസ് കണക്ഷനകത്ത് അങ്ങനെ പറ്റില്ല. നമ്മൾ പാരലൽ ആൻഡ് സീരീസ് കണക്ഷൻ എങ്ങനെയാണെന്ന് കണ്ടു. ഇനി പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളൊരു ചോദ്യം കൂടെ നോക്കാം. ഇത് കുറച്ച് മുമ്പേ പറഞ്ഞിട്ടുള്ളതാണ്. അതായത് 230 volt ഉള്ളൊരു ഹീറ്റർ, 230 volt അക്രോസ് ആയിട്ട് കൊടുക്കുന്ന രണ്ട് ഹീറ്റർ, ഹീറ്റർ എയും ഹീറ്റർ ബിയും ആണെന്ന് വിചാരിക്കുക. ഹീറ്റർ എയിൽ 230 volt തന്നെയാണ് കൊടുക്കുന്നത്, ബിയിലും 230 volt തന്നെയാണ് കൊടുക്കുന്നത്. പക്ഷേ അതിൽ എയിലുള്ള റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് എത്രയാണ്? എയിലുള്ള റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് 1150 ohm ആണെന്ന് വിചാരിക്കുക. ബിയിലുള്ള റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് എത്രയാണ്? 446 ohm ആണെന്ന് വിചാരിക്കുക. ഇങ്ങനെയാണെങ്കിൽ ഇവിടെ ഉള്ള ടൈം സെയിം ആണ്. T=5 മിനിറ്റ് ആണ്, 5 മിനിറ്റ് തന്നെയാണ്. ഇവിടെയും T=5 മിനിറ്റ് ആണ്. ഇവിടെ വ്യത്യാസം വരുന്നത് എന്താണ്? രണ്ടിലും വ്യത്യാസം വരുന്നത് അതിലുള്ള റെസിസ്റ്ററിൻ്റെ വാല്യൂവിന് മാത്രമാണ് വ്യത്യാസം വരുന്നത്, ബാക്കിയെല്ലാം സെയിം ആണ് അല്ലേ. ബാക്കി ഇവിടെ തന്നിട്ടുള്ളതെല്ലാം സെയിം ആണ്. സെയിം വോൾട്ടേജ് ആണ്, സെയിം ടൈമാണ് എടുത്തിരിക്കുന്നത്, റെസിസ്റ്റൻസ് മാത്രം മാറിയിട്ടുണ്ട്. ഇതിലൂടെ ഒഴുകുന്ന കറണ്ട് അല്ല, ഇതിൽ ഉൽപ്പാദിക്കപ്പെടുന്ന ഹീറ്റ് എത്രയാണെന്ന് നോക്കാം. ഓരോന്നിലും അതായത് എയിലും ബിയിലും രണ്ട് ഹീറ്ററിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹീറ്റ് എത്രയാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ലാസ്റ്റ് പഠിച്ച ഇക്വേഷൻ എന്താണ്? H=V²T/R എന്ന് പറഞ്ഞ ഒരു ഇക്വേഷൻ പഠിച്ചില്ലേ? അത് വെച്ച് ചെയ്യാം. കാരണം വി ഉണ്ട്, ടി ഉണ്ട്, ആർ ഉണ്ട്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് V²T/R എന്ന് പറഞ്ഞ ഇക്വേഷൻ വെച്ച് നമുക്ക് ഹീറ്റ് കണ്ടുപിടിക്കാം. H=, ഹീറ്റർ എയിലെ ഹീറ്റ് എന്ന് പറയുന്നത് എത്രയാണ്? V² ഇത് 230² × T ടൈം. ടൈം = 5 മിനിറ്റ് എന്ന് പറയുമ്പോൾ അതിനെ സെക്കൻഡിലേക്ക് കൺവെർട്ട് ചെയ്യണം. സെക്കൻഡിലാകുമ്പോൾ 5 × 60 സെക്കൻഡ്സ്. അപ്പോൾ ഡിവൈഡ് ബൈ R എന്ന് പറയുന്ന എത്രയാണ്? 1150 ohm ആണ്. ഓക്കെ, 230² × 5 × 60 / 1150 എത്രയാണ് അതിൻ്റെ ഉത്തരം കിട്ടുന്നത്? ചെയ്ത് നോക്കുക. 13800 എന്ന് കിട്ടും. 13800 ഹീറ്റിൻ്റെ യൂണിറ്റ് ജൂൾ എന്ന് കിട്ടും. ഇതേ സംഭവം തന്നെ നമുക്ക് ഹീറ്റ് ബിയിൽ നോക്കാം. എന്താണ് H=HBE=BE V²T/R 230² തന്നെയാണ്, ഇൻറ്റു ടൈം സെയിം ആണ്, ഡിവൈഡഡ് ബൈ ഇവിടെ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് 46 ആണ് അല്ലേ, 46 ആണ്, 46 ആണ്. അപ്പോൾ ഇതിൻ്റെ ഹീറ്റ് എന്ന് പറയുന്നത് എത്ര കിട്ടി? 34500 ജൂൾ എന്ന് കിട്ടി. ഇത് രണ്ടും വ്യത്യസ്തമാണ് അല്ലേ. എന്ത് മാറിയപ്പോൾ തന്നെ? റെസിസ്റ്റൻസിന് വ്യത്യാസം ഉണ്ടായപ്പോൾ തന്നെ രണ്ടിൻ്റെ പ്രൊഡ്യൂസ് ചെയ്ത ഹീറ്റ് എന്ന് മാറിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ പഠിച്ചൊരു കാര്യമുണ്ട്, റെസിസ്റ്റൻസ് എന്തിനെ ബേസ് ചെയ്ത്, ഹീറ്റ് ഡെവലപ്ഡ് എന്ന് പറഞ്ഞാൽ എന്തിനെ ബേസ് ചെയ്താണ്? കറണ്ടിനെ, റെസിസ്റ്റൻസിനെ ആൻഡ് ടൈമിനെ, ഇത് മൂന്നും ബേസ് ചെയ്തിട്ടാണ്. പക്ഷേ ഇവിടെ റെസിസ്റ്റൻസ് കുറഞ്ഞപ്പോഴാണ് ഹീറ്റ് കൂടിയത്. ശ്രദ്ധിക്കുക, ഹീറ്റർ എയിൽ 1150 ohm ഉണ്ടായിരുന്നു, പക്ഷേ അവിടെ 13800 ജൂളേ ഉൾപ്പെടുത്തിക്കപ്പെട്ടുള്ളൂ. ബിയിൽ എന്ന് പറയുന്നത് 46 ohmേ ഉള്ളൂ, എങ്കിലും 34500 ജൂള് ഹീറ്റ് ഉൽപ്പാദിപ്പിച്ചു. ഇതിൻ്റെ വ്യത്യാസം എന്താണ്? നമ്മൾ പറഞ്ഞതിൽ നിന്നും മാറ്റമുണ്ട്. റെസിസ്റ്റൻസ് കൂടിയപ്പോൾ ഇവിടെ ഹീറ്റ് കുറയുകയാണ് ചെയ്തത്. അതിൻ്റെ കാരണം എന്താണെന്ന് നോക്കാം. എന്തായിരിക്കും? നമ്മൾ പറഞ്ഞതിൽ തന്നെ ഉണ്ട്, ഹീറ്റ് ഉൽപ്പാദിക്കപ്പെട്ടു എന്ന് പറയുന്നതിൽ ഒരു ഫാക്ടർ എന്താണ്? കറണ്ടാണ് അല്ലേ, അതിലൂടെ കടന്നു പോയിരിക്കുന്ന കറണ്ടാണ്. കറണ്ടിൻ്റെ വർഗത്തിന് ആനുപാതികമായിരിക്കും. ഇവിടെ കറണ്ട് നമ്മൾ കണ്ടുപിടിച്ചോ? ഇല്ല. നമുക്കൊന്ന് എല്ലാത്തിൻ്റെയും കറണ്ട് ഒന്ന് നോക്കാം. എന്താണ് I? I=V/R ആണ് അല്ലേ, V/R ആണ്. ഇവിടെ I എന്ന് പറയുന്നത് IA-യിൽ, ഹീറ്റർ എയിലെ കറണ്ട് എന്ന് പറയുന്നത് എത്രയാണെന്ന് കണ്ടുപിടിക്കാം. വോൾട്ടേജ് സെയിം ആണ്, 230 volt ബൈ റെസിസ്റ്റൻസ് എന്താണ്? 1150. ഇതെത്ര കിട്ടും? 0.2 എന്ന് കിട്ടും അല്ലേ. 0.2 ആമ്പിയർ ആണ് എയിലെ കറണ്ട് എന്ന് പറയുന്നത് കിട്ടുന്നത്. അപ്പോൾ ബിയിലെ എത്രയാണെന്ന് നോക്കാം. B=V/R എത്രയാണ്? 230 ÷ 46 തന്നെയാണ്. 230 ÷ 46 എത്ര ആമ്പിയർ ആണ്? 5 ആമ്പിയർ കറണ്ട് ആണ്. ഇവിടെ കറണ്ടിൻ്റെ വ്യത്യാസം കണ്ടോ?
എയിലൂടെ ഒഴുകുന്ന കറണ്ട് എന്ന് പറഞ്ഞാൽ 0.2 ആണ്, 0.2 ആമ്പിയർ ആണ്. ബിയിലൂടെ ഒഴുകുന്ന കറണ്ട് എന്ന് പറഞ്ഞാൽ 5 ആമ്പിയർ ആണ്. ഇവിടെ ആർക്കാണ് ഏറ്റവും കൂടുതൽ കറണ്ട് പാസ് ചെയ്യുന്നത്? ഏത് സർക്യൂട്ടിലൂടെയാണ്? ബി ഹീറ്ററിൻ്റെ സർക്യൂട്ടിലൂടെയാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം, ഇവിടെ കറണ്ട് നല്ലതായിട്ട് കൂടി എപ്പോൾ തന്നെ റെസിസ്റ്റൻസ് കുറഞ്ഞപ്പോൾ തന്നെ കറണ്ട് നന്നായിട്ട് കൂടിയിട്ടുണ്ട്. അതിൻ്റെ വർഗത്തിന് ആനുപാതികമായിരിക്കും എന്ത്? ഹീറ്റ് ഉൽപ്പാദിപ്പിക്കപ്പെട്ടത് എന്ന്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഹീറ്റർ ബിയിൽ ഹീറ്റ് ഒരുപാട് ജനറേറ്റ് ചെയ്തത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചാപ്റ്റേഴ്സ് ഇവിടെ നിർത്താം. ഇനി ഇതിൻ്റെ കുറച്ച് യൂസസ് ഉണ്ട്. ഈ ഹീറ്റ് ഉൽപ്പാദിക്കപ്പെടുന്നത് കൊണ്ട് ഹോമിക് ഹീറ്റിങ്ങിൻ്റെ കുറച്ച് യൂസസ് ഉണ്ട് നമ്മുടെ അപ്ലയൻസിൽ. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അതുവരെ പഠിക്കുക.